ഹൈറേഞ്ചിൻ്റെ മാതൃ ഇടവകയായ അടിമാലി സെൻറ്റ് ജോർജ് യാക്കോബായ കത്തീഡ്രലിൽ നടന്നു വന്ന വാർഷിക പെരുന്നാൾ സമാപിച്ചു. സമാപന ദിനത്തിൽ നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഹൈറേഞ്ച് മേഖലാ മെത്രോപൊലീത്ത എലിയസ് മോർ അത്താനാസിസ് നേതൃത്വം നൽകി. മൂന്ന് നാളുകൾ മതസാഹോദര്യത്തിൻ്റെ സന്ദേശം ഊതിക്കൊണ്ടാണ് അടിമാലിയുടെ പെരുന്നാൾ സമാപിച്ചത്. അടിമാലി സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ 55-ാം വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോവണക്കവും നവംബർ 12 ശനിയാഴ്ചയാണ് ആരംഭിച്ചത്. വിവിധ ദിവസങ്ങളിലായി നടന്ന ശുശ്രൂഷകളിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ജെറുസലേമിൻ്റെയും മിദിയാനിൻ്റെയും പാത്രിയർക്കൽ വികാരി മാത്യൂസ് മോർ തിമോത്തിയോസ് ശനി ഞായർ ദിവസങ്ങളിൽ നടന്ന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകിട്ട് നടന്ന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയസ് മോർ അത്താനാസിസ് നേതൃത്വം നൽകി. സുനോറ വണക്കം, പ്രദക്ഷിണം എന്നിവയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തുടർന്ന് കരിമരുന്ന് പ്രയോഗവും 21 പേരടങ്ങുന്ന തൃശൂർ സംഘത്തിൻ്റെ വാദ്യമേളവും ആവേശമുണർത്തി. സമാപന ദിവസമായ തിങ്കളാഴ്ച നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഏലിയസ് മോർ അത്താനാസിയോസ് മെത്രോപൊലീത്ത നേതൃത്വം നൽകി. തുടർന്ന് സുനോറ വണക്കവും നെയ്യപ്പ നേർച്ചയും നടന്നു. മാർ ബെസോലിയോസ് കുരിശുംതൊട്ടി, മൗണ്ട് സിയോൻ, അരമനപ്പള്ളി തുടങ്ങിയയിടങ്ങളിലേക്ക് തുടർന്ന് പ്രദക്ഷിണവും നടന്നു. വർണ്ണാഭമായ പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. മതസാഹോദര്യത്തിന്റെ സന്ദേശം ഓതിക്കൊണ്ടാണ് മൂന്ന് നാളുകൾ കോവിഡ് പ്രതിസന്ധികൾക്ക് ശേഷം നടന്ന പെരുന്നാൾ ഏറെ ആഹ്ലാദത്തോടെ അടിമാലി ആഘോഷിച്ചത്. ന്യൂസ് ബ്യൂറോ അടിമാലി.